ഹലോ ഗൈസ്, വെൽക്കം ടു MS ടെക് പാക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു USB എക്സ്റ്റൻഷനാണ്. കേബിളിൻ്റെ നീട്ടം കൂട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു USB കേബിളാണ്, പിന്നെ ഒരു USB സ്ലോട്ടും. ഈ സ്ലോട്ട് ഒരു പഴയ ചാർജറിൽ നിന്ന് ഊരിയെടുത്തതാണ്. USB കേബിളിൻ്റെ മിനി സ്ലോട്ട് ഭാഗം കട്ട് ചെയ്ത് എടുത്തു വെച്ചതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത കേബിളിൻ്റെ ഭാഗത്തുള്ള റബ്ബർ കോട്ടിംഗ് റിമൂവ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ 4 ചെറിയ വയറുകളാണ് ഉണ്ടാവുക. ചുവപ്പ്, കറുപ്പ്, പോസിറ്റീവ്, നെഗറ്റീവും 2 ഡാറ്റ വയറുകളുമാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെയും റബ്ബർ കോട്ടിംഗ് റിമൂവ് ചെയ്ത് കോപ്പർ പുറത്താക്കി വെക്കണം. ഇനി ആ കോപ്പറിലേക്ക് കുറച്ച് ലെഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. USB പോർട്ടിലേക്ക് സോൾഡർ ചെയ്യുന്നതിന് മുമ്പായി കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാൻ പറ്റുന്ന മൾട്ടിമീറ്റർ പോലത്തെ ടൂൾസ് ഉപയോഗിച്ച് കണക്ഷൻ കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം ഓരോന്നോരോന്നായി തമ്മിൽ ഷോർട്ടാകാത്ത രീതിയിൽ സോൾഡർ ചെയ്യണം. എല്ലാ കണക്ഷനും സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ബൈൻഡ് ചെയ്യാം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സെറ്റ് ചെയ്ത USB സ്ലോട്ടിലേക്ക് ഒരു USB കേബിൾ കണക്ട് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത USB കേബിൾ ഒരു അഡാപ്റ്ററിൽ കണക്ട് ചെയ്യുക. ഇതുപോലത്തെ
വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ വേണ്ടി ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.